ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യുന്നത് സാറ്റിൻ സ്റ്റിച്ചാണ്. എങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു പിക്ചർ വരച്ചിട്ടുണ്ട്. എംബ്രോയിഡിംഗ് ത്രെഡിലെ 6 അഴിയിൽ നിന്നും ഞാൻ 3 അഴ ത്രെഡാണ് എടുത്തിരിക്കുന്നത് സാറ്റിൻ സ്റ്റിച്ചിന് വേണ്ടി. ആദ്യം നമുക്ക് മുകളിൽ നിന്ന് കുത്തി താഴേക്ക് കുത്തി താഴ്ത്താം. ഒരു സൈഡിൽ നിന്നും ഗ്യാപ്പില്ലാതെ അടുപ്പിച്ച് കണ്ടിന്യൂ ആയി ചെയ്യാം. മുകളിൽ നിന്നും കുത്തി താഴേക്ക് കുത്തി താഴ്ത്തുക. അങ്ങനെ അടുപ്പിച്ച് ഗ്യാപ്പില്ലാതെ സ്ട്രൈറ്റ് ആയി ചെയ്യുക. പിക്ചേഴ്സ് ഫിൽ ചെയ്യാനാണ് നമ്മൾ സാറ്റിൻ സ്റ്റിച്ച് പൊതുവെ ഉപയോഗിക്കാറ്. സാറ്റിൻ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയാണ് ആ പിക്ചർ കാണാൻ വേണ്ടി. ചെയ്യാൻ കുറച്ചധികം സമയം വേണം, നല്ല ക്ഷമയോടുകൂടി ചെയ്യണം. നമ്മൾ ചെയ്യുന്ന ഈ സ്റ്റിച്ചുകൾ വലിക്കാൻ പാടില്ല. വലിച്ചു എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഈ ലൈനിൻ്റെ വേരിയേഷൻ വരും. അതുകൊണ്ട് വലിക്കാൻ പാടില്ല. പതിഞ്ഞ് കിടക്കണം. നമ്മൾ ചെയ്യുന്ന സ്റ്റിച്ച് പതിഞ്ഞ് കിടക്കണം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.